കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഉച്ചപൂജ നട തുറന്നു കേട്ടോ. ഇന്ന് ഗുരുവായൂരപ്പന് ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തിയാണ്. മേൽശാന്തി തോട്ടം ശിവകരൻ നമ്പൂതിരി കളഭാലങ്കാരം കക്കാട് ദേവോദിക്കനാണ് ഉണ്ടായത്. നല്ല ഭംഗിയായിട്ട് കളഭം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം പടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. ആ പൊന്നുണി കണ്ണൻ അത് ആ കാൽവരിൽ ഉണ്ണാൻ പുറപ്പെടുന്നു. എല്ലാം ഉണ്ണണില്ല, അങ്ങനെ ഇടത്തെ കാലങ്ങളെ തൂക്കിയിട്ടുണ്ട്. തടിച്ചുരുന്ന ഒരു കിണ്ടപ്പൻ ഉണ്ണിക്കണ്ണൻ. ഇടത്തെ കാലമ്പോൾ അത് ആ പൊന്തളകൾ കാണാനുണ്ട്. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കൊമ്പേനോട് ഇങ്ങനെ പറ്റിക്കിടക്കുന്നുണ്ട്. വലത്തെ കൈയുണ്ടും ഇടത്തെ കൈയുണ്ടും കൂടി വലത്തെ കാലിങ്ങനെ വായിക്കോട് വായിക്കത്തില്ല. തടിച്ച ഒരു മിടുക്കനല്ലേ, തടിച്ചൊരു ഉണ്ണിക്കണ്ണനല്ലേ. അപ്പൊ കാലിങ്ങനെ വായിക്ക് എത്തണില്ല. എന്നിട്ട് ഇങ്ങനെ പുഞ്ചിരിയോട് കൂടി നിൽക്കണത് പൊന്നുണ്ണിക്കണ്ണൻ. കൈവളകള് തൊഴവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈകൊണ്ടും കൂടി ആ വലത്തെ കാല് വായക്കിങ്ങനെ കൊണ്ടുപോകും. വായക്കെത്തിയിട്ടില്ല. ഇത് ആ പുഞ്ചിരിയോട് കൂടി നിൽക്കുന്ന ഭാവമാണ് പൊന്നുണ്ണിക്കണ്ണൻ. രണ്ട് കാലുമ്പിലും പൊന്തളകളുണ്ട് കേട്ടോ. കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു പതക്കമാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈകൊണ്ടും കൂടി ആ വലത്തെ കാല് വായക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. തടിച്ചുരുന്ന ഉണ്ണിക്കണ്ണനല്ലേ, കിണ്ടപ്പനല്ലേ. അപ്പൊ കാല് വായക്കെത്തുന്നില്ല. ആ താത്തേന്റെ പുഞ്ചിരിയാ. നമ്മളത് നോക്കിയിട്ട് ഇങ്ങനെ പുഞ്ചിരിച്ച് കിടക്കുകയാണ്. അത്ര ഭംഗിയായിട്ടാ. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിവിൽ സ്വർണ്ണ ഗോപി, ചന്ദനം കൊണ്ട് പീലിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. നല്ല കൗതുകളുടെ ഒരുമിടും എടുക്കൻ ഉണ്ണി. തിരുമുടിമാല ഒരെണ്ണാണ് ചാർത്തിയിരിക്കുന്നത്. താമരയും തുളസിയായിട്ടുള്ള തിരുമുടിമാല. കാര്യത്തിൽ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. ഒന്ന് തെച്ചിയും തുളസിയായിട്ടുള്ള ഒരു ഉണ്ടമാല, മറ്റത് താമരയും തുളസിയായിട്ടുള്ള ഒരു ഉണ്ടമാല. അങ്ങനെ രണ്ട് ഉണ്ടമാലകൾ കാര്യത്തിലും ചാർത്തിയിട്ടുണ്ട്. ഈ തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ട് രണ്ട് മൂന്ന് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. ഒന്ന് വെളുത്തപ്പൂവും തെച്ചിപ്പൂവായിട്ടുള്ളൊരു ഉണ്ടമാല, പിന്നെ താമര തുളസിയായിട്ടൊരു ഉണ്ടമാല, പിന്നെ തെച്ചി തുളസി വെളുത്തപ്പൂ മൂന്നും കലർന്നൊരു ഉണ്ടമാല. അങ്ങനെ മൂന്നുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ അത് ആ പൊന്നുണിക്കണ്ണൻ അത് ആ വലത്തെ കാലം ആയിരിക്കും കൊണ്ടുപോകാൻ നോക്കണം. നല്ല എത്തണമില്ല. പിന്നെ കാൽവരലിനും ഉണ്ണാൻ പുറപ്പെടുന്ന ഒരു പൊന്നുണിക്കണ്ണൻ പുഞ്ചിരിയോട് കൂടി നിൽക്കണം. ആ പൊന്നുണിക്കണ്ണൻ്റെ രൂപമാണ് ആ ശ്രീലകത്ത് കാണുക കേട്ടോ. അത്ര ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട് ആ പൊന്നുണിക്കണ്ണൻ്റെ രൂപം. എല്ലാവരുടെ മനസ്സിലും തെളിയട്ടെ. ഈ ഗുരുവായൂരെന്നും വന്ന് നിൽക്കുന്ന എല്ലാവർക്കും ആ പൊന്നുണിക്കണ്ണൻ്റെ രൂപം വന്ന് കാണാനും സാധിക്കട്ടെ. അച്ഛന്മാരുടെ മനസ്സിനും ആ രൂപം തെളിയട്ടെ. നാരായണ. ഇതുപോലെ അലിവുള്ളൊരീശ്വരൻ പാരിതിലുണ്ടെന്നറിഞ്ഞതില്ല മുമ്പേ, ഇനി ഈ ഗുരുമന്ദിരം വിടാൻ ഞാൻ മനതാരിങ്കൽ നിനക്കയില്ല സത്യം. അങ്ങനെ ആ കണ്ണൻ്റെ അടുത്ത് നിന്ന് ആർക്കാ പോകാൻ സാധിക്കുക? ആ പൊന്നുണ്ണി കണ്ണൻ, ആ താമര എന്താ പോലുള്ള ആ തൊടുത്ത കാലിങ്ങനെ കുടിക്കാൻ പെരുവരിൽ കുടിക്കാൻ നോക്കണം. ആ പൊന്നുണ്ണി കണ്ണൻ്റെ രൂപം എല്ലാവരുടെ മനസ്സിലും തെളിയട്ടെ. ആ കണ്ണൻ്റെ രൂപം മനസ്സിൽ വിചാരിച്ചിട്ട് അടുത്തേ കാലിങ്ങനെ തൂക്കിയിട്ടുണ്ട് ഭക്തന്മാർക്ക് പിടിക്കണം. ആ കാല് മുറുകെ പിടിച്ച് ആ തളകെട്ടിയ കാല് മുറുകെ പിടിച്ചിട്ട് ഉറക്കെ നമുക്ക് നാമം ജപിക്കാം. ഈ ഗുരുഭവന പുരേശിന് നമ്മുടെ ശബ്ദം ഇങ്ങനെ മുഴങ്ങട്ടെ. നാമം ജപത്തിൻ്റെ ശബ്ദ ഒലികൾ ഇങ്ങനെ മുഴങ്ങട്ടെ. ധാരാളം എല്ലാ ഭക്തന്മാരും ഉറക്കെ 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 നാമം ജപിക്കാൻ. നാരായണ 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 ഹരേ ഹരേ.